Good morning, fighters. Hindu analysis with Jovinus Kutar on a program like Swagadam. Valare Pradhanapeta Vartagalumayana in a Hindu Kadanavirna, Namukasil Service, main Parishikim, preliminary Parishikim, Bavarikina Chilavartha, Namukana Hindu Kana. Toolkit case, role of PJF under scanner. Uru NGO and PJF in the Varayana, a pro Khalistani organization and Praya. Poetic Justice Foundation. About our allegation American non-bailable warrants on Malayali Ayatollah Mrs. Nikita Jacob in Shantanu Mulukin Madre Kundavan Tula. Greta absolved and Anabar Namagram Kade Ayatollah climate activist and teenage guy and Libra Isil, Greta Thunberg. Our Sarde Mahuda, school of Bangi theta. Australia ile parliament mandirathinu munpilum okke avarude samara paripadikal avishkarichappozhaanu avaru sradheyamaagum avaru parayukundayi ee naadu adutha oru generation vendiyum koodi ulladana ennokke paranjukondulla avarude vikhyathamaya prasangam appo rendamathe oru prasanam avaru UN il nadathiya prasangavum okke valare sradheyamayirunnu avaru swedish aanu australia alla swedish environmentalist aanu Swedish environmental activist internationally known for challenging world leaders to take immediate action against climate change and the Ashio my Pandapatana Retomadigam Sraday Maidu. Apo e Greta Ike toolkit Aichukuda e Parana Arstia Pata Adishakiana and the Lurik Aichapada government Munbotaki Vichirikan Pangong Ilna and Delhi additional Lake Bogano Pangong Ilna. Sign it a pinwiliku and Luru Thiriman, Tangula, Pinwilin and Nablagan, Allegariwan, Danichala, Samadhana Srama Melad of the Manu, Vikadiaya, Indila Adita Vanada IPS officer, Uducheri de Chargil the Mari Rikun, Kiran Bedi, IPS, Telangana Governor to hold charge, Nulana Hindu reported Chedrikin, Namakariam. If it end on Namakabadikan, Namakabadikan. Kendra Bharana Pradeshangala Governorum Samstanavun Tamilula Bandham Kendra Bharana Pradeshangal Adana Namukha Civil Service Yuri Lehanatilnum Yuri Vartailnum Namukha Manasila Kuan Buddha President Kiran Bedi Office Lieutenant Governor Office in Mari Rikino Doctor Tamilasai Sounder Rajan Telangana Governor Dehavana Puducheri Governor Padavi Nipo Aikia ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ലോ റേറ്റ് ഓഫ് കോവിഡ് 19 വാക്സിനേഷൻ യൂണിയൻ ടെറിട്ടറി ഒരു റീസൺ ആണ് അതുപോലെ തന്നെ ദ മൂവ് കേം ഓൺ എ ഡേ കോൺഗ്രസ് ഗവൺമെന്റ് ഹെഡഡ് ബൈ ചീഫ് മിനിസ്റ്റർ വി നാരായണസ്വാമി അദ്ദേഹത്തിന് മജോറിറ്റി നഷ്ടപ്പെട്ടു രണ്ട് എംപിമാരെ മാറിയിരുന്നു അപ്പോ Party of Paul Campbell, Rahul Gandhi, Window of the Arabicana, Congress Nadigara Mulla, Burum Strangal Lomana, Puducheri. Kerala Tinifagam item, Mahi in the Varina Yandrabarna, Mahi in the control land, Puducheri control land. Kendra Farna Pradeshangal de Bernate Kuruchoka and Luna, Manaslaka. Charitra Thoda Namal Nidi Pulartila, Enula Rikarichapada. Historical Nabalapurum, Uriva Kapeta, Maharaja, Suhail Devine Kurucha, Pradhanamandri Samsari Chaiki. Uribakshi was the preliminary questionator, Varan Sandadevind, Narani Mahadev, Suhail Dev. Bolare Pradhanapetu, Vartian and Lamastai to Aichirikanam Chitura Lake Development Work, Mahadeva Sudeva Memorial, other video conferencing Lude. Utkadram Chegu and I, medieval Bhar chieftain, Suhail Devan the Brayanada. They were Hindu to icon, I Darasas and BJP, Earthy Kadanuru Victamana. Palapurum Bharadia de Protectijevan Sramicha Victutunga. Avare Namal Palapurum Avarka Arhamayas Tanam Charitra del Lamukudukan, Patadrik another
നീതികേടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ ഇന്ന് റെക്ടിഫൈ ചെയ്തിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. സുഹൽദേവിന്റെ ഹിസ്റ്റോറിക്കൽ എക്സിസ്റ്റൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഒരു പോപ്പുലർ കാസ്റ്റ് ഐക്കണെന്നായിട്ട് രാജ്ബാഴ്സ് ഒരു ഒ ബി സി കാറ്റഗറിയിൽപ്പെട്ട വിഭാഗമാണ് അവര് മുൻപോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാസീസ് ഉത്തർപ്രദേശിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ ദളിത് കമ്മ്യൂണിറ്റിയാണ്. ഇവർ രണ്ടുപേരും ഇത് അവരുടെ ഒരു ഐക്കണായിട്ട് ഇദ്ദേഹത്തെ വാഴ്ത്താറുണ്ട്, അദ്ദേഹത്തെ കരുതാറുണ്ട്. ഇന്ത്യൻ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള നേതൃത്വത്തെ നമ്മൾ സ്മരിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. സ്ലേവറി മെന്റാലിറ്റി ഉള്ളവരാണ് പല ചരിത്രങ്ങളും എഴുതിയിട്ടുള്ളത്. ഹിസ്റ്ററി റിട്ടേൺ ബൈ ദോസ് വിത്ത് എ മെന്റാലിറ്റി ഓഫ് സ്ലേവർ എന്ന് വെച്ചാൽ എന്താണ്, ഈ ഹിസ്റ്ററിയെ കുറിച്ചുള്ള ഒരു പെർസ്പെക്റ്റീവ് തന്നെ ഹിസ്റ്റോറി എന്നാണ്. എന്താണ് ഈ ഹിസ്റ്റോറി? അപ്പൊ പലപ്പോഴും പല ചരിത്രങ്ങളും വളച്ചൊടിക്കപ്പെട്ട ചരിത്രം അല്ലെങ്കിൽ അന്നത്തെ ഭരണവർഗത്തെ പുകഴ്ത്തുന്ന ചരിത്രമാണ്. ഇതാണ് പ്രധാനമന്ത്രി മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു ആശയം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ സാധാരണക്കാരന്റെയും ഒക്കെ ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വ്യക്തിത്വങ്ങൾ സുഹൽദേവിനെ പോലെയുള്ള ആളുകളെ നമ്മൾ സ്മരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസും സർദാർ വല്ലഭായ് പട്ടേലും ബി ആർ അംബേദ്കറേയും സുഹൽദേവിനെയും ഒക്കെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അനുസ്മരിച്ചു. ഈ പേഴ്സണാലിറ്റീസിനൊന്നും തന്നെ അവർ അർഹിക്കുന്ന ഒരു അംഗീകാരമോ ബഹുമാനമോ ഇന്ത്യൻ ചരിത്രത്തിൽ ചരിത്ര പുസ്തകങ്ങളിൽ കിട്ടിയില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടി അദ്ദേഹം വെക്കുന്നുണ്ട്. അവധ് റിച്ചിൻ പൂർവാഞ്ച്, അപ്പൊ അവിടെയുള്ള ഫോക്ലോഴ്സിലൊക്കെ അദ്ദേഹം നിലനിൽക്കുന്നുണ്ട്. ആ ഏരിയയിൽ നിന്നുള്ള ഒരു വ്യക്തിത്വമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ലക്നൌവിൽ നിന്നാണ് സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിഡീവൽ ബാർ ചീഫ്റ്റെയിൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അദ്ദേഹത്തെ കുറിച്ചൊരു നോട്ട് ഇന്ന് തയ്യാറാക്കണം. ഇത്തരം കാര്യങ്ങൾ യു പി എസ് സിക്ക് ചോദ്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഒരു മെമ്മോറിയൽ, ഇത് ബി ജെ പിയുടെ ഒരു MP ഉണ്ടായിരുന്നു, കമലേഷ് പാസ്വാൻ, അദ്ദേഹം പ്രധാനമന്ത്രിക്ക് എഴുതി, പ്രസിഡന്റിന് എഴുതി. അതിനൊക്കെ ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോയിട്ടുള്ളത്. ലോക്കൽ പേജാണ്, കാര്യമായ വാർത്തയില്ല. ഈ ഫാസ്റ്റ് ടാഗിനെ കുറിച്ചുള്ള ഒരു വാർത്ത, എന്താണ് ഫാസ്റ്റ് ടാഗ്? നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു വാർത്ത വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഫാസ്റ്റ് ടാഗ് എന്നാൽ എന്താണ് ഒരു ചോദ്യം ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എന്റെ സ്ക്രീൻ കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഫാസ്റ്റ് ടാഗ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം, പക്ഷെ ഒരു ഡെഫിനിഷൻ ആയിട്ട് എഴുതാൻ പറ്റും. എന്താണ് ഫാസ്റ്റ് ടാഗ്? ജസ്റ്റ് ഒന്ന് വിക്കി പോയിട്ടൊന്ന് സെർച്ച് ചെയ്യുക, ഫാസ്റ്റ് ടാഗ് എന്താണ്, അതിനൊരു ഡെഫിനിഷൻ. ഫാസ്റ്റ് ടാഗ് ഈസ് എൻ ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ സിസ്റ്റം ഇൻ ഇന്ത്യ ഓപ്പറേറ്റഡ് ബൈ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ. ഇറ്റ് എംപ്ലോയീസ് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ. അത് നോക്കിക്കോണേ, ആ ടേം ഒക്കെ പ്രിലിമിനറി ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ വളരെ പോസിബിലിറ്റി ഉള്ള ഒന്നാണ്. RFID ടെക്നോളജിയാണ് ഫോർ മേക്കിംഗ് ടോൾ പേയ്മെന്റ്സ് ഡയറക്ട്ലി ഫ്രം ദ പ്രീപെയ്ഡ് ഓർ സേവിങ്സ് അക്കൗണ്ട് ലിങ്ക്ഡ് ടു ഇറ്റ് ഓർ ഡയറക്ട്ലി ടോൾ ഓണർ. അപ്പൊ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാം, ടോളിൽ നമ്മൾ കാത്തുകെട്ടി കിടക്കേണ്ട കാര്യമില്ല. ഇറ്റ് ഈസ് അഫിക്സ്ഡ് ഓൺ ദ വിൻസ്ക്രീൻ ഓഫ് ദ വെഹിക്കിൾ. ആ വിൻസ്ക്രീനിൽ ഫ്രണ്ടിലാണ് ഇത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൻഡ് എനേബിൾസ് ടു ഡ്രൈവ് ത്രൂ ടോൾ പ്ലാസാസ് വിതൗട്ട് സ്റ്റോപ്പിംഗ് ഫോർ ട്രാൻസാക്ഷൻസ്. ദി ടാഗ് ക്യാൻ ബി പർച്ചേസ്ഡ് ഫ്രം ഒഫീഷ്യൽ ടാഗ് ഇഷ്യൂയേഴ്സ് പാർട്ടിസിപ്പേറ്റിംഗ് ബാങ്ക്സ്. ആൻഡ് ഇഫ് ഇറ്റ് ഈസ് ലിങ്ക് ടു എ പ്രീപെയ്ഡ് അക്കൗണ്ട് ദെൻ റീചാർജിംഗ് ഓർ ടോപ്പ് അപ്പ് ക്യാൻ ബി ആസ് പെർ റിക്വയർമെന്റ്. As per National Highway Authority of India, FASTag has unlimited validity. 7.5% cashback offers were also provided to promote the use of FASTag. Appo FASTag ennu parayunna oru electronic toll collection system aanu ennullathu manasilakka. Idu launch cheyyunna 2014 aanu, 6 varsham aanu. RFID aanu, radio frequency identification aanu use cheyyunnathu ennullathu ningale vyaktamayittu onnu manasilakka. യെസ്, അടുത്ത നമ്മളുടെ ഒരു വാർത്തയിലേക്ക് നമ്മൾ കേജ്രിവാൾ ഗവൺമെന്റിനെ കുറിച്ചുള്ള വാർത്തകളാണ്. മൊത്തം ഡൽഹി എഡിഷൻ ആയതുകൊണ്ടാണ്. അടുത്തൊരു സ്കീമിന്റെ പരസ്യമാണ്, പരസ്യമാണെങ്കിൽ പോലും അതൊരു സ്കീം ആയതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് ഓഫ് ദി ഗവൺമെന്റ്
make people financially strong as they help them face life uncertainties and support families rise above financial difficulties. Priyam Narendra Modi aanu paranjirikkunnu 21.87 കോടി ആളുകൾക്ക് പ്രധാനമന്ത്രി സുരക്ഷാ ഭീമ യോജനയിലൂടെ ഇൻഷുറൻസ് കവറേജും 9.70 കോടി ആളുകൾക്ക് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജനയിലൂടെയും ലൈഫ് ഇൻഷുറൻസ് കവറേജ് നൽകിയിരിക്കുന്നു. സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസിന് വേണ്ടി ഗവൺമെന്റ് 4,900 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു. ഇത് പരസ്യമാണെന്ന് പറഞ്ഞ് നമ്മൾ നോക്കി കളയാണ്ടിരിക്കരുത്. സ്കീംസ് എപ്പോഴും ചോദ്യം വരുന്നതാണ്. അപ്പൊ എന്താണ് ഈ ജീവൻ ജ്യോതി ഭീമാ യോജന? 2,00,000 രൂപ വരെ കവറേജ്, 330 രൂപയെ ആനുവൽ പ്രീമിയം ഉള്ളൂ. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് കൊടുക്കാം. ഓട്ടോ ഡെബിറ്റ് നമ്മുടെ പ്രീമിയത്തിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് എടുത്തു പോകും. അതുപോലെ പ്രധാനമന്ത്രി സുരക്ഷ ജീവൻ ലൈഫാണ്. ജീവൻ എന്ന് വെച്ചാൽ ലൈഫ് അല്ലെ, ലൈഫ് ഇൻഷുറൻസ്. സുരക്ഷ എപ്പോഴും ഓർത്തണം, ആക്സിഡന്റ് ക്ലെയിം, ആക്സിഡന്റ് കവർ, സുരക്ഷ, സേഫ്റ്റി. അപ്പൊ പ്രധാനമന്ത്രി സുരക്ഷാ ഭീമാ യോജനയും സമ്മഷയുടെ സെയിമാണ്. 2,00,000 രൂപ പ്രീമിയം എത്രയേ ഉള്ളൂ? ജസ്റ്റ് 12 റുപ്പീസേ ഉള്ളൂ. അപ്പൊ നോക്കൂ, അത് 70 വയസ്സ് വരെയുള്ളവർക്ക് പറ്റാം. ആദ്യത്തേത് 50 വയസ്സാണെങ്കിൽ രണ്ടാമത്തെ 70 വയസ്സ്. ഏജ് കാറ്റഗറിയും കൂടി ഒന്ന് നോക്കണേ. അപ്പൊ എന്താണെങ്കിലും നമ്മളൊരു പരസ്യം കണ്ടെങ്കിലും നമുക്ക് രണ്ട് സ്കീംസ് കിട്ടി അല്ലേ. ഈ സ്കീംസ് ഒക്കെ നിങ്ങളൊന്ന് എഴുതി വെക്കണം കേട്ടോ. ഞാൻ നമ്മുടെ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ ഈ സ്കീംസ് എല്ലാം ഒന്ന് എഴുതി വെക്കണം എന്ന് പറയാറുണ്ട്. എഴുതണം, പ്രധാനപ്പെട്ടതാണ്. ഡൽഹി ഗവൺമെന്റ് സെറ്റ് എ പ്രസിഡന്റ് ഇൻ കോവിഡ് മാനേജ്മെന്റ്. ഡൽഹിയുടെ പരസ്യമാണ്, പക്ഷെ നല്ല, എനിക്കത് ഞാനത് ഡൗൺലോഡ് ചെയ്തു ഇതിനകത്ത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അവരുടെ പ്രൊജക്ടുകൾ. സ്വിച്ച് ഡൽഹി ഒരു ക്യാമ്പയിന്. എന്താണ്, അവരൊരു പോളിസി ഉണ്ടാക്കി, ഇലക്ട്രിക് വെഹിക്കിൾ പോളിസി ഡൽഹി ഗവൺമെന്റ് കൊണ്ടുവന്നു. ഡൽഹി ബിക്കംസ് ദ ഓൺലി സിറ്റി ടു ഗെറ്റ് ഫീച്ചേർഡ് ഇൻ ദ ലിസ്റ്റ് ഓഫ് വേൾഡ്സ് ബെസ്റ്റ് സിറ്റീസ് 2021. അപ്പൊ കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ വളരെ ഫാസ്റ്റ് ഡെവലപ്മെന്റ് ആണ് ഇവിടെ നടക്കുന്നത് അല്ലെ. നമ്മള് നിങ്ങളൊക്കെ സിവിൽ സർവീസ് വരുമ്പോൾ ഉള്ള ഒരു ഗുണം ഇതാണ്, നിങ്ങൾക്ക് ഈ ഗവൺമെന്റ് ഫണ്ട്സ് ഒക്കെ ഡെവലപ്മെന്റിന് വേണ്ടി നന്നായിട്ട് വിനിയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളൊരു കമ്മിറ്റ്മെന്റോട് കൂടി വരണം, എനിക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം, അതിനുള്ള ഒരു അവസരം. അല്ലാതെ ഇതൊരു അധികാരം, അധികാരത്തിന്റെ മടുത്തട്ടിൽ സുഖലോലുപതയോടെ ജീവിക്കാനുള്ള അവസരമൊന്നുമായിട്ട് കരുതുന്നു. അടുത്ത വാർത്ത പ്രധാനപ്പെട്ടതാണ്. താഴെ കാണുന്നത് മെലാനിസ്റ്റിക്കും മേളി കാണുന്ന റോസറ്റ് ലെപ്പോർഡുമാണ്. മനസ് നാഷണൽ പാർക്ക്, നാഷണൽ പാർക്ക് എവിടെയാണെന്നുള്ളത് നോക്കാം. നമുക്കറിയാം മെലാനിസ്റ്റിക് ഓർ ബ്ലാക്ക് എന്ന് പറയുന്ന ബ്ലാക്ക് പാന്തറാണ്, ബ്ലാക്ക് പാന്തർ. അപ്പം ആസാം ബേസ്ഡ് ആരണ്യക് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ, അവര് ഈ ലെപ്പേർഡ് പോപ്പുലേഷനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി. ലെപ്പേർഡ് രണ്ട് തരത്തിലുണ്ട്, റോസറ്റ് എന്ന് വെച്ചാൽ പുള്ളിയുള്ള പുള്ളിപ്പുലി, മെലാനിസ്റ്റിക് എന്ന് വെച്ചാൽ ബ്ലാക്ക്. ബ്ലാക്ക് പാന്തർ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് അല്ലെ. അപ്പൊ റോസറ്റേഴ്സും ജാഗേഡ് ബ്ലാക്കും, ഇത് രണ്ടും നമുക്ക് ഇന്ത്യയിൽ കാണപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മെലാനിസ്റ്റിക് ആയിട്ടുള്ള ലെപ്പേർഡ്സിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വലിയ പാടാണ്, കറുത്ത അറിവാണ്. ഇത് ആസാമില് ഗോങ്സ് എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോ സ്പേഷ്യൽ മാർക്ക് റീസൈറ്റ് മോഡലാണ് സയന്റിസ്റ്റ് പലപ്പോഴും ഇവയെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. US ബേസ്ഡ് പാന്തേറ എന്ന് പറയുന്ന NGO ആണ്. എക്സ്ക്ലൂസീവ്ലി 40 wild cat സ്പീഷീസിനെയും അവരുടെ എക്കോസിസ്റ്റത്തെയും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുക. പോപ്പുലേഷൻ, ലെപ്പേർഡ് പോപ്പുലേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ പോപ്പുലേഷൻ സൈസ് ബിക്കംസ് ഈസി ബിക്കോസ് ഓഫ് ദി ഇൻഡിവിജ്വൽസ് ക്യാൻ ബി ഐഡന്റിഫൈഡ്. പക്ഷേ റോസറ്റ് ലെപ്പേർഡ്സ് പോലെ അല്ല ബ്ലാക്ക് ലെപ്പേർഡ്. ആ ബ്ലാക്ക് ലെപ്പേർഡിന്റെ ഒരു പ്രശ്നം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പ്രയാസമാണ്. ഇത് കൂടുതലും കണ്ടെത്തുന്നത് ട്രോപ്പിക്കൽ സബ് ട്രോപ്പിക്കൽ മോയിസ്റ്റ് ഫോറസ്റ്റിലാണ്. ഈ ട്രോപ്പിക്കൽ സബ് ട്രോപ്പിക്കൽ മോയിസ്റ്റ് ഫോറസ്റ്റ് എന്നുള്ളത് നമ്മൾ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അവയെ കുറിച്ചുകൂടെ കൂടുതൽ പഠിക്കണം. ഗോച്ചിങ് ലിയോങ് എന്ന് പറയുന്ന ഓതറുടെ പുസ്തകത്തിൽ, JC ലിയോങ്ങിന്റെ പുസ്തകത്തിൽ ഈ വെതറിനെ കുറിച്ചും അതുപോലെ ഫോറസ്റ്റിനെ കുറിച്ചും ഒക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അവിടെ ഏതൊക്കെ ജീവികളാണ് ജീവിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ള വാർത്തയൊന്നുമില്ല. 12,719 കുട്ടികൾ മഹാരാഷ്ട്രയിൽ മരിച്ചു എന്നാണ് ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ. ഒരുപക്ഷെ
പലപ്പോഴും ട്രീറ്റ്മെന്റ് കിട്ടാത്തതുകൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റാത്തതുകൊണ്ടാവാം, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാലും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. എഡിറ്റോറിയൽ അനാലിസിസിലേക്ക് പോകുന്നു. ഫ്രീഡം ആൻഡ് സെക്യൂരിറ്റി എന്നുള്ള ഒരു വാർത്തയാണ് നമ്മൾ കാണുന്നത്, എഡിറ്റോറിയലാണ് കാണുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവർ തീർച്ചയായിട്ടും നാടിന്റെ നിയമങ്ങൾ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. കാരണം പാർലമെന്റിൽ ഗവൺമെന്റ് പറയുകയുണ്ടായി ട്വിറ്ററിന് വാർണിംഗ് കൊടുത്തതിനെ കുറിച്ച്. കാരണം ചില ഹാൻഡിൽസ് ഒക്കെ ബ്ലോക്ക് ചെയ്യാൻ ഗവൺമെന്റ് പറഞ്ഞു, അവർ ചെയ്തു. ഗവൺമെന്റ് പറയുന്ന ഒരു ഗവൺമെന്റ് ഒരു വ്യൂ, വി റെസ്പെക്ട് ക്രിറ്റിസിസം, യു ക്യാൻ ക്രിറ്റിസൈസ് ഈവൻ ദ പ്രൈം മിനിസ്റ്റർ. മിനിസ്ട്രി ഓഫ് ഐ ടി രവിശങ്കർ പ്രസാദ് പറഞ്ഞ, നിങ്ങൾക്ക് ക്രിറ്റിസൈസ് ചെയ്യാം പ്രധാനമന്ത്രിയെ പോലെ, ഒരു ജനാധിപത്യത്തിൽ അത് ഭൂഷണമാണ്, തെറ്റൊന്നുമില്ല. ബട്ട് ഇഫ് സോഷ്യൽ മീഡിയ ഈസ് യൂസ് ടു പ്രൊപ്പഗേറ്റ് ഹെയ്റ്റ്, എന്നാൽ സോഷ്യൽ മീഡിയ വെറുപ്പ് ഉണ്ടാക്കാൻ, പലപ്പോഴും ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, സോഷ്യൽ മീഡിയയ്ക്ക് ഒരു റെഗുലേഷൻ വേണം. ആർക്കും എന്തും എഴുതാം അല്ലെ, ഒരാൾ എഴുതുന്നു, ആളുകൾ അത് ഷെയർ ചെയ്യുന്നു. സത്യത്തിൽ അതിന്റെ പിന്നിൽ എന്താ ഉള്ളത്, ഇതൊന്നും ആരും ആലോചിക്കുന്നില്ല. ഒരു വ്യൂ മാത്രമാണ്, നമ്മുടെ ഈ പെർസെപ്ഷൻസ് എന്നുള്ള വലിയൊരു പ്രശ്നമാണ്. പെർസെപ്ഷൻ എന്താണ്, ഈ പെർസെപ്ഷൻ നമ്മള് ചില ആളുകൾ എഴുതുന്നു, അല്ലെ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നു, അവരൊരു സൈഡ് മാത്രമേ പറയുന്നുള്ളൂ. എല്ലാ കാര്യത്തിനും മറ്റൊരു സൈഡ് ഉണ്ടാവും, ആ സൈഡിനെ കുറിച്ച് പറയത്തില്ല. അപ്പോ ഇത് മിനിസ്റ്റർ പറഞ്ഞ വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. പറഞ്ഞ കണ്ടാണ് ഈ ഹെയ്റ്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യണം, ആക്ഷൻസ് ഉണ്ടാവണം. പോലീസ് എന്തിനാണ് ക്യാപിറ്റോൾ ഹില്ലിലെ ആ സമരത്തിൽ പോലീസ് ഇടപെട്ടത്? പക്ഷേ അത്തരത്തിലുള്ള ആശയം റെഡ് ഫോർട്ടിൽ നമ്മൾ എടുക്കുമ്പോൾ എന്തിനാണ് അതേ പ്ലാറ്റ്ഫോം അതിനെ ഒപ്പോസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. നോക്ക്, ഒരു നല്ല കമ്പാരിസൺ അല്ല. ഇപ്പൊ ക്യാപിറ്റോൾ ഹില്ലിൽ ആളുകൾ വന്നപ്പോ അത് ഭയങ്കര ട്വിറ്ററൊക്കെ ഒരു ജനാധിപത്യത്തിന് നേരെയുള്ള അറ്റാക്ക് എന്ന് പറഞ്ഞ ആളുകള് തിരിച്ച് ഇന്ത്യയുടെ അഭിമാന സ്തംഭമായ റെഡ് ഫോർട്ടിൽ കയറി സിഖ് പതാക ഉയർത്തിയപ്പോൾ അതിനെ വേറൊരു വ്യൂവിൽ കാണും. ഇതിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ രണ്ടൊരു കമ്പാരിസണിലേക്ക് വരികയാണ്. അപ്പം എന്തൊക്കെയാണ് എങ്കിലും ഇപ്പൊ ഹിന്ദു എഡിറ്റോറിയലിലൂടെ മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഈ ഒരു ലോസിൽ ചില ആളുകൾ, ചില പാർട്ടീസ് ചില അപശബ്ദങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിന്ന് കഴിഞ്ഞ ദിവസം കണ്ടതാണ് 69A ഐ ടി ആക്ട്. നിങ്ങളൊന്ന് കയറി നോക്കണം, 69A എന്ന് പറയുന്ന ഐ ടി ആക്ട്. അതിൽ ഗവൺമെന്റ് ക്യാൻ ഓർഡർ എ ഡിജിറ്റൽ ഇന്റർമീഡിയറി ടു ബ്ലോക്ക് എനി കണ്ടന്റ്. ഡിജിറ്റൽ ഇന്റർമീഡിയറി എന്ന് വെച്ചാൽ എന്താണ്, ഒരു തേർഡ് പാർട്ടി. അതിൽ ആര് വരാം? ഫേസ്ബുക്ക് വരാം, ട്വിറ്റർ വരാം. അവരോട് കണ്ടന്റ് മാറ്റാൻ ഗവൺമെന്റിന് ആവശ്യപ്പെടും. അപ്പൊ അതൊരു പരിധിവരെ രാജ്യ താല്പര്യത്തെ മുൻനിർത്തിയാണ്. സെൻസർഷിപ്പ് പവർ പല കാര്യത്തിലും ഗവൺമെന്റിനുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട് എന്ന് ഹിന്ദു ഓർമ്മപ്പെടുത്തുന്നു. രണ്ട് സൈഡും, ഒരു കാര്യത്തിന് രണ്ട് വശവും നമ്മൾ നോക്കാം. ഒംനിയസ് പ്രസിഡന്റ് എന്നുള്ളതാണ്, എന്താണ് ട്രംപിനെ കുറിച്ചാണ്. അദ്ദേഹം ഒരു 10 വോട്ടിന് സെനറ്റിന്റെ ട്രയലിൽ നിന്ന് രക്ഷപ്പെട്ടു, ഒരു ഉദ്ധാനം ലഭിച്ചു, പാർട്ടിയിൽ അല്ലെങ്കിൽ ഇംപീച്ച് ചെയ്യപ്പെടുന്ന ഒരു പ്രസിഡന്റ് ആയിട്ട് മാറേണ്ടതുണ്ടായനെ. എന്താണ് എങ്കിലും അദ്ദേഹത്തിനെതിരെ ധാരാളം ചാർജസ് വന്നിരുന്നു. ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സ് വിച്ച് ഇംപീച്ച്ഡ് ഹിം, രണ്ടാമത്തെ തവണയാണ്. പക്ഷെ അത് സെനറ്റിൽ പാസ്സായില്ല. ക്യാപിറ്റൽ ഹില്ല് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു അൺപ്രസിഡന്റഡ് അസോൾട്ടാണ്. ഇപ്പൊ ജോ ബൈഡനൊക്കെ പറഞ്ഞത് അമേരിക്കൻ ഡെമോക്രസിയിൽ നടന്ന ഒരു കറുത്ത അധ്യായമായിട്ടാണ് ആ ക്യാപിറ്റോൾ ഹില്ലിൽ ഉണ്ടായ സംഭവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ട്രംപിന്റെ വ്യൂസ് പലപ്പോഴും ഒരു കൺസർവേറ്റീവ് വാല്യൂസ് ആണ് നമ്മുടെ, എന്ന് വെച്ചാൽ ഓർത്തഡോക്സ് വാല്യൂസ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറ്റം ഉണ്ടാവണം. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ മൂവ്മെന്റ് വന്നിരുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പലപ്പോഴും അമേരിക്ക ഫോർ അമേരിക്കൻസ് എന്നുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതിലൊക്കെ
വളരെ നമുക്ക് എപ്പോഴും അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളല്ല ഇതൊന്നും തന്നെ. അപ്പൊ അതിനെയൊക്കെ ഹിന്ദു ഒന്ന് അനലൈസ് ചെയ്യാണ്. ശ്രീസ് പോയിന്റ് ഓഫ് വ്യൂവിൽ അത്ര വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എഡിറ്റോറിയൽ അല്ല. ടെലി ഹെൽത്ത് എന്നുള്ള നല്ലൊരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. ഈ കോവിഡ് കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ അല്ലെ, പല കാര്യങ്ങൾ വന്നു. എഡ്യൂക്കേഷൻ അത് ഓൺലൈനിലേക്ക് മാറി. ഞാൻ വീട്ടിൽ ഇരുന്നാണ് ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നു, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നിങ്ങൾ കേൾക്കുന്നു. അപ്പോ പറഞ്ഞൊരു കാര്യം, ഈ പാൻഡമിക് ക്യാൻ ബി അപ്ലൈഡ് യൂസ്ഫുള്ളി ടു ഹൗ ഹെൽത്ത് കെയർ ക്യാൻ ബി ഡെലിവർ. ഹെൽത്ത് കെയർ എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ്. ഈ പാൻഡമിക് യൂസ് ചെയ്യാൻ പറ്റും, സിറ്റുവേഷൻ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ലേഖനമാണ് ഇവിടെയുള്ളത്. എമർജൻസി കെയറിൽ മറ്റു നമുക്കറിയാം, സർവേ WHO കണ്ടക്ട് ചെയ്തു 105 രാജ്യങ്ങൾ. എസൻഷ്യൽ സർവീസസ് മിക്കവാറും രാജ്യങ്ങളിലെല്ലാം തന്നെ ഡിസ്റപ്റ്റ് ചെയ്തു. ഇമ്മ്യൂണൈസേഷൻ കൊടുക്കുന്നില്ല, ആന്റിനാറ്റൽ ചൈൽഡ് കെയർ സർവീസസ് നടക്കുന്നില്ല ഡെലിവറിക്ക് ശേഷമുള്ള അല്ലെ. 45% ലോ ഇൻകം കൺട്രീസിൽ പാർഷ്യൽ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ഏതാണ്ട് 75% ഹെൽത്ത് സർവീസസും 4% ആണ് അത് ഡിസ്ക്രിപ്ഷൻ ഹൈ ഇൻകം കൺട്രീസിൽ വന്നിരിക്കുന്നത്. 60% സർവീസസ് പാർഷ്യലി സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിൽ ഡിസ്റപ്റ്റ് ചെയ്തു, നടന്നില്ല. തൊട്ടു മുമ്പ് ഞാൻ ഒരു വാർത്ത വായിച്ചു അല്ലെ, മഹാരാഷ്ട്രയിലെ മറ്റെത്രയോ കുട്ടികൾ മരിച്ചു എന്ന്. ഇന്ത്യ ട്യൂബർക്കുലോസ് കേസസിന്റെ ഡിറ്റക്ഷൻ 50% കുറഞ്ഞു. എന്നുവെച്ചാൽ അസുഖമുണ്ട്, ഡിറ്റക്ട് ചെയ്യപ്പെടുന്നില്ല. അത് ആന്റിനാറ്റൽ കെയർ വിസിറ്റ്സ് 56% കുറഞ്ഞു. അപ്പോൾ റൊട്ടീൻ ഫോളോ അപ്സ് വല്ലതും പോകത്തില്ല. ബ്ലഡ് ഷുഗർ കൺട്രോൾ ഫോർ ഡയബറ്റിക്സ് വാസ് അറ്റ് റിസ്ക്. കാരണം എന്താ, ആളുകൾ ആശുപത്രി പോകുന്നില്ല ഇപ്പൊ ഷുഗർ നോക്കാനും ഒന്നും തന്നെ. ക്യാൻസർ കെയർ ബാഡ്ലി അഫക്ട് ചെയ്തു പല രാജ്യങ്ങളിലും. അപ്പൊ നോക്കുകയാണെങ്കിൽ ഈ പാൻഡമിക് പലരെയും പല തരത്തിലാണ് ബാധിച്ചിട്ടുള്ളത്. പാൻഡമിക് എക്സബറേറ്റഡ് ഇൻഇക്വാലിറ്റീസ്, ആളുകൾക്കിടയിൽ ഒരുപാട് ഇൻഇക്വാലിറ്റി ഉണ്ടായി. റൂറൽ ആൻഡ് റിമോട്ട് ഏരിയാസ് അവർക്ക് പലപ്പോഴും കൂടുതൽ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടായി. അവർക്ക് സിറ്റീസിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. നമുക്കറിയാം ട്രെയിനിൽ പോലും, നമുക്ക് എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറയുകയായിരുന്നു, നേരത്തെ കോട്ടയത്ത് നിന്ന് എറണാകുളം വരെ 15 രൂപയ്ക്ക് ലോക്കൽ കമ്പാർട്ട്മെന്റിൽ കയറി പോകാൻ പറ്റും. ഇപ്പൊ പറ്റത്തില്ല, ഇപ്പൊ മിനിമം 95 രൂപയാണ്. റിസർവ് ടിക്കറ്റ് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഇത് സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത് അവന്റെ ജീവിതം ദുസ്സഹമാക്കുകയാണ്. പാൻഡമിക് പല രീതിയിലാണ് ആളുകളെ ബാധിക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ ടെക്നോളജീസ് ഒരു പരിധിവരെ ഇതിനെ നേരിടാൻ സഹായിച്ചു. വിർച്വൽ കൺസൾട്ടേഷൻ എന്നുള്ളൊരു ആശയം. അപ്പൊ ഇത് ഈ സഞ്ജീവനി പ്ലാറ്റ്ഫോം, അതൊരു ഗവൺമെന്റ് സ്കീമാണ് മനസ്സിലാക്കുക. പ്രൊവൈഡ് ടു പേഷ്യൻ്റ് ഇന്ററാക്ഷൻസ് വിത്ത് പ്രൊവൈഡർ ടു പ്രൊവൈഡർ ഇന്ററാക്ഷൻ കൊണ്ടുവരുന്നു. പേഷ്യൻസിന് സ്മാർട്ട് ഫോൺ എക്യുപ്ഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓഫീസേഴ്സിന് ആയിട്ട് കണക്ട് ചെയ്യപ്പെടുക. വെൽനസ് സെന്റേഴ്സിന് ഇത് നല്ലൊരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കേട്ടോ, ഈ സഞ്ജീവനി. അപ്പം ഇത് ജനറൽ പ്രാക്ടീഷണേഴ്സിനെയും സ്പെഷ്യലിസ്റ്റിനെയും കണക്ട് ചെയ്യും. അതിൽ അൺഡിസേർവ്ഡ് പോപ്പുലേഷനിലേക്ക് സഹായം എത്താൻ സഹായിക്കും. അപ്പൊ ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്, ഇപ്പൊ ഒരു ഞാൻ പറയാം, ഒരു റൂറൽ ഏരിയ ഇടമലക്കുടി കേരളത്തിൽ, അവിടുന്ന് ഒരു പേഷ്യന്റ് എമർജൻസി ആവുകയാണ്. അയാൾക്ക് കൊച്ചിയിലുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് ഡോക്ടറോട് ഓവർ ദ ഫോൺ അയാൾക്ക് സർവീസ് എടുത്തുകൂടെ, എത്ര വലിയൊരു ആശയമാണെന്ന് നോക്കി. അപ്പൊ ഈ റിമോട്ട് ഷെയർഡ് മെഡിക്കൽ അപ്പോയിന്റ്മെന്റ്സും ഫെസിലിറ്റീസും ടെലി ഹെൽത്ത് കപ്പാസിറ്റി നമ്മൾ ഇനി ഇംപ്രൂവ് ചെയ്യും. ഇതൊരു ഗവൺമെന്റിന്റെ പോളിസി ആയിട്ട് വരണം. ഷെയർഡ് അപ്പോയിന്റ്മെന്റ്സ് വിർച്വലൈസ് ചെയ്യാൻ പറ്റും. മെഡിക്കൽ അപ്പോയിന്റ്മെന്റ്സ് US കഴിഞ്ഞ് 20 വർഷമായിട്ട് ചെയ്യുന്ന ഇതാണ്. അപ്പൊ അവർക്ക് ദേ ഗെറ്റ് മോർ ടൈം വിത്ത് ദെയർ ക്ലിനീഷ്യൻ, നോട്ട് ഇൻ പ്രൈവറ്റ്. അപ്പൊ ഇതൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അരവിന്ദ് ഐ കെയർ സക്സസ്ഫുള്ളി ട്രയൽഡ് ഇൻ പേഴ്സൺ SMS ഫോർ പേഷ്യൻസ് വിത്ത് ഗ്ലൂക്കോമ, എ ഡിസീസ് ദാറ്റ് കോസസ് ഗ്രാജുവൽ ബ്ലൈൻഡ്നെസ്, ഇറിവേഴ്സിബിൾ ബ്ലൈൻഡ്നെസ്. അപ്പം ഈ സഞ്ജീവനി പോലെയുള്ള പ്ലാറ്റ്ഫോംസ് ഒക്കെ നമുക്കിവിടെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വാക്സിൻ അഡോപ്റ്റേഷൻ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ കോവിഡ് ഇത്തരത്തിലുള്ള സാധ്യതകൾ കൂടി നമ്മുടെ മുമ്പിൽ നിലനിർത്തുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താ, നമുക്കൊരു ഡാറ്റ പ്ലാൻ വളരെ ചീപ്പാണ്. ഒരു 1.5 GB ഡാറ്റ ഒക്കെ നമുക്ക് ഒരു ഡെയിലി ഒരു 10 രൂപ അല്ലെ, ഒരു 300 രൂപയ്ക്ക് ആവറേജ് ചാർജ് വരുന്നുള്ളൂ. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ലണ്ടൻ ബിസിനസ് സ്കൂളിൽ ഡെലോയിറ്റ് ചെയർഡ് പ്രൊഫസറാണ് കമാലിനി രാംദാസ്. ആൻഡ് ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ WHO ചീഫ് സയന്റിസ്റ്റ് ആണ്. അവർ രണ്ടുപേരും ചേർന്ന് എഴുതിയ നല്ലൊരു വ്യൂ ഉള്ള ഒരു ആർട്ടിക്കിൾ ആണ്. സോ ഹാപ്പി അബൌട്ട് ദിസ് ആർട്ടിക്കിൾ, ഇറ്റ് വിൽ ഡെഫിനറ്റ്ലി ഹെൽപ്. അടുത്തത് ലുക്കിംഗ് എഹെഡ് ആഫ്റ്റർ ദി ലഡാക്ക് വാക്ക് ബാക്ക്.
ഒരു അനാലിസിസ് ആണ്. നമുക്കറിയാം ഇപ്പം അതിർത്തിയിൽ നിന്ന് ഇന്ത്യയുടെയും ചൈനയുടെയും ട്രൂപ്പ് പിൻവാങ്ങിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനമാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ വായിക്കാം. ക്രിക്കറ്റ് ഗിയർ, എ സ്നാപ്പ് ഷോട്ട് ഓഫ് ഇന്ത്യ ടുഡേ. ജനറൽ ആർട്ടിക്കിളാണ്, അത്ര ആവശ്യമില്ല. കോമ്പാക്റ്റിംഗ് വാക്സിൻ ഹെസിറ്റൻസി, കോവിഡുമായി ബന്ധപ്പെട്ട് വാക്സിൻ ഹെസിറ്റൻസിയെ കുറിച്ചൊക്കെയുള്ള, വാക്സിൻ എടുക്കാൻ ചില തയ്യാറാവുന്ന വലിയ പ്രശ്നമാണ് അല്ലേ. അപ്പോൾ പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട്, ബ്ലീഡിംഗ് ഡിസോർഡേഴ്സ് ഉള്ളവര്, പ്രഗ്നന്റ് ലാക്ടേറ്റിംഗ് വുമൻ, ബ്ലഡ് തിന്നേഴ്സ്, ഇമ്മ്യൂണിറ്റി ബേസ്ഡ് മെഡിസിൻ എടുക്കുന്നവർ, അവരൊന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. WHO പറയുന്നു ചില ആളുകൾ ഇത് എടുക്കാൻ റെഫ്യൂസ് ചെയ്തു. വാക്സിൻ ഹെസിറ്റൻസി ഹാസ് ബീൻ എ കോസ് ഓഫ് കൺസേൺ ഇൻ ദ പാസ്റ്റ് ഇൻ ഇന്ത്യ. നമുക്കറിയാം പോളിയോ വാക്സിനൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ചില ആളുകൾ എടുക്കാതിരിക്കുന്നതിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ, അതുപോലെ മീസിൽസ്, റുബെല്ല വാക്സിനേഷനെ കുറിച്ചൊക്കെ. വാക്സിൻ വാസ് സഫിഷ്യന്റ്ലി ഹൈ ഇൻ ദ മലപ്പുറം ഡിസ്ട്രിക്ട് ഓഫ് കേരള ടു റെൻഡർ കമ്മ്യൂണിറ്റി ഇമ്മ്യൂണൈസേഷൻ എ ചലഞ്ചിങ് ഗോൾ. അതൊരു എക്സാമ്പിൾ ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ആളുകൾ സ്വാഭാവികമായിട്ട് ഇത് എടുക്കാനുള്ളൊരു ശ്രമം വരും. ഫിലിം ബോഡി സ്ലാംസ് OTT റിലീസ് ഓഫ് ദൃശ്യം 2. അതൊക്കെ നാഷണൽ വാർത്തയായാലും ഡൽഹി പേജിൽ മോഹൻലാലിന്റെ ദൃശ്യം വന്നിരിക്കുന്നു. OTT എന്താ? ഓവർ ദ ടോപ്പ്. പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞ അതിന്റെ ടെക്നോളജി കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എക്സ്ക്ലൂഡഡ് ഫോർ ബീയിങ് കോൺഗ്രസ് സപ്പോർട്ടർ ആക്ടർ സലീം കുമാർ. അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല, അദ്ദേഹം CPIM അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നില്ല. ഡൽഹി എഡിഷനിലെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നു. ഈ മലയാള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത പല വാർത്തകൾ നാഷണൽ എഡിഷനിൽ നമ്മളിപ്പോ കാണുന്നുണ്ട്. 4 സൗത്ത് ആഫ്രിക്കൻ വേരിയന്റ് വൈറസസ് ഫൗണ്ട്. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. നമുക്കറിയാം ബ്രസീലിൽ നിന്ന് റിട്ടേൺ വന്ന ആളുകളിലും അതുപോലെ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്ന് വന്ന ആളുകളിലും ഈ എന്താ പറയാ, മ്യൂട്ടേഷൻ സംഭവിച്ച വേരിയന്റ്സ് കാണുന്നു എന്നുള്ളത്. ടൂൾ ക്ലിറ്റ് കണ്ടന്റ് ഡസ് നോട്ട് ഡിസ്ക്ലോസ് സെഡിഷൻ. സെഡിഷൻ ലോയിൽ വരത്തില്ല എന്നാണ് ജസ്റ്റിസ് ദീപക് ഗുപ്ത പറഞ്ഞിരിക്കുന്നത്. സെഡിഷൻ ലോയിൽ നമുക്കത് കൊണ്ടുവരാൻ പറ്റത്തില്ല. OTT റെഗുലേറ്റ് ചെയ്യണം, ഓവർ ദ ടോപ്പ്. സുപ്രീംകോടതി അതിൽ എന്തൊക്കെ ആക്ഷൻ എടുത്തിട്ടുണ്ട് എന്ന് ചോദിച്ചിരിക്കുക. 17.66 crore rupees ആംനസ്റ്റിയുടെ അറ്റാച്ച് ചെയ്ത് എൻഫോഴ്സ്മെന്റ്. അംബാസഡേഴ്സ് ടീം ജമ്മു ആൻഡ് കാശ്മീരിൽ പോകുന്നു, അവിടുത്തെ സിറ്റുവേഷൻ സ്റ്റഡി ചെയ്യും. ഓക്സ്ഫോർഡ് ജാബ് ഗെറ്റ്സ് WHO ഗ്രീൻ ലൈറ്റ്. കോവാക്സ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ലിസ്റ്റഡ് 2 വേർഷൻസ് ഓഫ് ദ ആസ്ട്രാസെനക്ക ഓക്സ്ഫോർഡ് COVID-19 വാക്സിൻ ഫോർ എമർജൻസി യൂസ്. റിപ്പബ്ലിക് ഓഫ് കൊറിയ, ആസ്ട്രാസെനക്ക, SK ബയോ ആൻഡ് ദ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ. WHO ഇത് രണ്ടും എമർജൻസി യൂസിങ്ങിന് വേണ്ടി അപ്രൂവ് ചെയ്തിരിക്കുക. UGC ബാറ്റ്സ് ഫോർ കൗ സയൻസ് എക്സാം. ഇതൊന്നും നമുക്ക് വരില്ല. എന്താ അതൊക്കെ ഈ പറഞ്ഞ പോലെ കോൺട്രവേഴ്സ്യൽ ആണ്. സിദ്ധാർത്ഥ് അഗർവാൾ എന്ന് പറയുന്ന ആളെ കുറിച്ചുള്ള ഒരു വാർത്ത, ഇയാൾ ആരാണെന്ന് മനസ്സിലാക്കുക. റിവർ സൈഡിലൂടെ നടക്കുന്നതിനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഹോബി, അദ്ദേഹം ഇന്ത്യയുടെ റിവർ സൈഡിലൂടെ വർഷങ്ങളായിട്ട് നടക്കുന്നു. പോലീസ് സൂക്കിക്കെതിരെ സെക്കൻഡ് ചാർജ്. ശ്രീലങ്ക കൺസിഡറിങ് ഇന്ത്യാസ് ഗ്രാൻഡ് ഇൻസ്റ്റെഡ് ഓഫ് ചൈനാസ് പ്രോജക്ട്.
നല്ലൊരു കാര്യമാണ്. നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യൂ ശ്രീലങ്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നു. നല്ല കാര്യമല്ലേ? നമുക്കൊരു അനുകൂലമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. കെയിൻ എനർജി, അവർ ഇന്ത്യ 1.2 ബില്യൺ കൊടുക്കണം, നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ള ഒരു ഒരു കേസ് കൊടുത്തിരിക്കുന്നു, US കൊടുത്തിരിക്കുന്നു. ഒരു ടാക്സ് ഡിസ്പ്യൂട്ട് ആണ്, ഇന്ത്യ ആയിട്ടുള്ള ടാക്സ് ഡിസ്പ്യൂട്ട്. NBFC എന്ന് വെച്ചാൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, നമ്മുടെ കൊച്ചമറ്റം, മണപ്പുറം എന്നൊക്കെ പറയുന്ന സ്ഥാപനങ്ങളിൽ. അപ്പൊ അവരുടെ അസറ്റ്സ് കൂടാം എന്നുള്ളൊരു വാർത്തയാണ് കാണുന്നത്. GDP കുറയും എന്നുള്ളൊരു വാർത്ത എഡിറ്റോറിയൽ പേജിലുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് സ്പോർട്സ് ഒക്കെയാണ്, അത്ര ആവശ്യമില്ല. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. ഡൽഹി ഗവൺമെന്റ് ഇലക്ട്രിക്കൽ വെഹിക്കിളിനെ കുറിച്ചുള്ളതും ഫസ്റ്റ് പേജില് പ്രൈം മിനിസ്റ്റർ, അദ്ദേഹം ഒരു മഹാരാജ് ബൽദേവ്സിനെ കുറിച്ച് പറഞ്ഞതൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക, ഒരു ചെറിയ നോട്ട് തയ്യാറാക്കാം. നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും. നന്നായിട്ട് പഠിക്കുക, നിങ്ങളൊക്കെ സിവിൽ സർവീസിൽ എത്തണം. നിങ്ങളെപ്പോലെയുള്ള നല്ല ആളുകൾ സർവീസിൽ എത്തുമ്പോഴേ മാറ്റം ഉണ്ടാവുകയുള്ളൂ. കാരണം ചില ആളുകൾക്ക് ഇതൊരു അധികാരമായിട്ട് മാത്രമായിരുന്നു, അങ്ങനല്ല, ഇതൊക്കെ സമൂഹത്തെ സേവിക്കാനുള്ള ഒരു അവസരമാണ്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നല്ല കുറെ ലീഡേഴ്സ് ഉണ്ടാവട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തോടു എപ്പോഴും നമ്മളുടെ ആ ഒരു നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ മുമ്പോട്ടേക്ക് പോവുക. നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും.